Dear students, today we are going to discuss about reception of Bpsk signal or detection or coherent detection of Bpsk signal. In the previous video class, we have discussed about the transmission of Bpsk signal. Now, we will discuss about how Bpsk signals can be received at the receiver side. Here, we are discussing about coherent detection. That means the carrier should be, the receiver should be synchronized with the carrier, that is transmitted, okay? So the transmitted BPS signal will have the equation S of t equal to B of t into root 2p into cos 2pi fct. So that we have discussed in the previous video, okay? Where p is the average power, okay? So the block diagram for the coherent detection of BPSK signal is shown in the slide. That is, first of all, you can see here there is an incoming BPSK signal that will be received. Bear in mind that the received signal will have some phase change due to the channel transmission, due to the transmission through the channel, okay? So first of all, what we have to do is we have to separate the carrier signal from the received signal, so that we are, first of all, we are using a square law device. At the output of the square law device, let us see first the blocks. Square law device, the output of the square law device will be cos square 2 pi fct plus theta c. Here, actually the transmitted signal is this one. There is no phase change. Whenever it is transmitted from the transmitter to the receiver through the channel, there will be some phase shift included in this, so that the transmitted signal will be received at the receiver by with a phase shift, that is cos 2 pi fct plus theta. So first of all, we will be applying that phase shifted signal to this square law device, and that square law device will find the square of the input signal. So we will obtain cos square 2 pi fct plus theta. So from that, here it is coherent detection. From the received signal, we have to separate the carrier signal that is needed for the coherent detection. So first, what we are doing is it is applied to a bandpass filter. What is the function of bandpass filter? See, this is the term cos square 2 pi fct plus theta. You know that this can be written as 1 plus cos 2 theta divided by 2. Okay, so there is a 1 plus cos 2 theta term, that means 1 by 2 term, that is a DC term. We have to avoid that DC term. For that, we are using a bandpass filter. So DC term will be avoided by this bandpass filter. The rest of the term is cos 2 of 2 pi fct plus theta by 2, that is the term. So at the output of the bandpass filter, we will be obtaining this frequency component alone, that is 2 fc term alone. DC term will be avoided by this bandpass filter. So that signal will be applied to a frequency divider. See, here the frequency is 2 fc. In order to maintain the frequency, carrier frequency as fc, we have to use a frequency divider by 2. Okay, so we will be getting cos 2 pi fct plus theta. So actually this will have the carrier frequency, but there is a phase shift, so it will be using as the reference signal. That means for synchronization the signal is used. This is the synchronized signal, okay? So at the receiver side, means process is the incoming BPSK signal is multiplied with this reference carrier signal generated at the receiver side, and so this, both of these inputs are given to the synchronous demodulator or multiplier. So both will be multiplied. So input signal is B of t into root 2p into cos 2 pi fct. That will be multiplied by cos 2 pi fct plus theta. So we will be obtaining this term. Okay. So here input signal will not be like in this format. This is the transmitted signal. Input signal will have a phase shift of plus theta. So both of the signals will be multiplied. So we will be getting B of t into root 2p into cos square 2 pi fct plus theta. So next is, this signal is then applied to an integrator, and actually the next section will contains a bit synchronizer and integrator, and we will see the working of this bit synchronizer and integrator. See here, before that, let us see each and every block. The signal undergoes a phase change on depending upon the time delay from the transmitter end to the receiver end. So nammal ividam vare etti alle explanation side, adu namak ini parayam ini next endha sambhavikku adine munbe namak just let us idu vare paranja blocks inde explanation onnu nokkam. Incoming signal BPSK signal aanu,
അതിനെന്തുണ്ടാവും, ഒരു ഫേസ് ചേഞ്ച് ഉണ്ടാവും. കാരണം എന്താണ്, ചാനലിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ ഇൻകമ്മിങ് സിഗ്നലിൻ്റെ ഫേസ് ചേഞ്ച് എന്ന് പറയുന്നത് ഉള്ളതും കൂടി കാണിച്ചിട്ടുള്ള ഇക്വേഷനാണ് എസ് ഓഫ് ടി. റിസീവ്ഡ് സിഗ്നലിൻ്റെ എസ് ഓഫ് ടി ഈക്വൽ ടു ബി ഓഫ് ടി ഇൻറ്റു റൂട്ട് ടു പി കോസ് ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ. അതായത് ട്രാൻസ്മിറ്റർ സിഗ്നലിൻ്റെ കൂടെ ഒരു ഫേസ് ചേഞ്ച് പ്ലസ് തീറ്റ ആഡ് ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതായിരിക്കും റിസീവ്ഡ് സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ്, റിസീവ്ഡ് സിഗ്നൽ സ്ക്വയർ ലോ ഡിവൈസിലാണ് കൊടുക്കുന്നത് അല്ലേ. റിസീവ്ഡ് സിഗ്നൽ ഈസ് ദെൻ പാസ്ഡ് ത്രൂ എ സ്ക്വയർ ലോ ഡിവൈസ് ഫോർ സെപ്പറേറ്റിംഗ് ദി കാരിയർ. അപ്പോൾ നമ്മുടെ എയിം എന്താണ്, നമുക്ക് കൊഹറന്റ് ഡിറ്റക്ഷൻ ആയതുകൊണ്ട് നമ്മൾ റിസീവ് ചെയ്യുന്ന സിഗ്നലിൽ നിന്ന് കാരിയറിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ആ കാരിയറിന് സിങ്ക്രണൈസ്ഡ് ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. ഓക്കെ, നമ്മൾ റിസീവ്ഡ് സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം റിസീവ്ഡ് സിഗ്നലിൽ നിന്ന് കാരിയറിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ആ കാരിയറും ഇൻകമ്മിങ് BFPSK സിഗ്നലും തമ്മിലുള്ള ഫേസ് സിങ്ക്രണൈസ്ഡ് ആണോ എന്ന് ഇവിടുന്ന് ചെക്ക് ചെയ്യും. ഓക്കെ, സോ ദി റിസീവ്ഡ് സിഗ്നൽ ഈസ് ദെൻ പാസ്ഡ് ത്രൂ എ സ്ക്വയർ ലോ ഡിവൈസ് ഫോർ സെപ്പറേറ്റിംഗ് ദി കാരിയർ. അപ്പോൾ നമുക്ക് സ്ക്വയർ ലോ ഡിവൈസിൻ്റെ ഔട്ട്പുട്ട് എന്തായിരിക്കും? ദി ഔട്ട്പുട്ട് ഓഫ് ദി സ്ക്വയർ ലോ ഡിവൈസ് ഈസ് കോസ് സ്ക്വയർ ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ. അപ്പോൾ സ്ക്വയർ ലോ ഡിവൈസ് സ്ക്വയർ ആണ് കാണുന്നത് ഇൻകമ്മിങ് സിഗ്നലിൻ്റെ. അപ്പോൾ സ്ക്വയർ കാണുമ്പോൾ കോസ് സ്ക്വയർ ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ എന്നുള്ള ഫ്രീക്വൻസി ടേം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ, ഈ ഔട്ട്പുട്ട് നമുക്ക് കരിയർ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ദിസ് സിഗ്നൽ ഈസ് ദെൻ പാസ്ഡ് ത്രൂ എ ബാൻഡ് പാസ് ഫിൽട്ടർ. അപ്പോൾ നമുക്ക് ഇവിടെ എന്താ കിട്ടിയത്? കോസ് സ്ക്വയർ ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റയാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിനെ ബാൻഡ് പാസ് ഫിൽട്ടറിലൂടെ പാസ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ, ഈ കോസ് സ്ക്വയർ ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റേൻ്റെ അതിലൊക്കെ ഫ്രീക്വൻസി കോമണൻസ് ഏതൊക്കെ ആയിരിക്കും നമുക്കറിയാം. കോസ് സ്ക്വയർ തീറ്റേനെ എങ്ങനെ എഴുതാം? വൺ പ്ലസ് കോസ് ടു തീറ്റ ബൈ ടു എന്ന് എഴുതാം. അപ്പോൾ അതിനെ മാറ്റി എഴുതി കഴിഞ്ഞാൽ എന്താ? വൺ പ്ലസ് കോസ് ടു ഓഫ് ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ ബൈ ടു എന്ന് എഴുതാം. നിങ്ങൾക്ക് നോട്ടിൽ എഴുതി വെക്കാം. അപ്പോൾ അതിലെന്തുണ്ട്? വൺ ബൈ ടു എന്നുള്ളൊരു ടേമുണ്ട്, പിന്നെ കോസ് ടു ഓഫ് ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ ബൈ ടു എന്നുള്ള ടേമുണ്ട്. അപ്പോൾ വൺ ബൈ ടു എന്നുള്ള ടേം നമുക്ക് അവോയ്ഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള ഡി സി ടേം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബാൻഡ് പാസ് ഫിൽട്ടർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ബാൻഡ് പാസ് ഫിൽട്ടറോടെ പാസ് ചെയ്യുമ്പോൾ എന്താണ്, ഡി സി ടേം ഒഴിവാക്കപ്പെടും, വൺ ബൈ ടു എന്നുള്ള ടേം ഒഴിവാക്കപ്പെടും. പിന്നെ എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? കോസ് ടു ഓഫ് ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ എന്നാണ് ഉണ്ടാവുക. അതായത് നമ്മളിത് സാധാരണ സൈൻ്റെയും കോസിൻ്റെ ഐഡൻറ്റിറ്റി വെച്ചിട്ട് എഴുതിയ ഇക്വേഷനാണ്. ഓക്കെ, അപ്പോൾ കോസ് ടു ഓഫ് ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ ഈസ് ദി ഔട്ട്പുട്ട് ഓഫ് ദി ബാൻഡ് പാസ് ഫിൽട്ടർ. ദിസ് സിഗ്നൽ ഈസ് പാസ്ഡ് ത്രൂ എ ഫ്രീക്വൻസി ഡിവൈഡർ ബൈ ടു. സോ ദി ഔട്ട്പുട്ട് ഓഫ് ദി ഫ്രീക്വൻസി ഡിവൈഡർ ഈസ് കോസ് ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ. ആക്ച്വലി നമ്മുടെ ഫ്രീക്വൻസി കാരിയർ ഫ്രീക്വൻസി എഫ് സി ആണ്. അപ്പോൾ ഇവിടെ ഫ്രീക്വൻസി എന്താണ്? ടു എഫ് സി ആണ് അല്ലേ. ഈ ഇക്വേഷൻ പ്രകാരം ഫ്രീക്വൻസി എന്താണ്? ടു എഫ് സി ആണ് അല്ലേ. അപ്പോൾ ആ ടു എഫ് സിക്ക് പകരം എഫ് സി കിട്ടണമെങ്കിൽ ഡിവൈഡർ ബൈ ടു ആണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രീക്വൻസി ഡിവൈഡർ നെറ്റ്വർക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രീക്വൻസി ഡിവൈഡറിൻ്റെ ഔട്ട്പുട്ട് കോസ് ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ എന്ന് മാത്രം കിട്ടും. ദി സിങ്ക്രണസ് ഡിമോഡുലേറ്റർ മൾട്ടിപ്ലൈസ് ദി ഇൻപുട്ട് സിഗ്നൽ ആൻഡ് ദി റിക്കവേർഡ് കാരിയർ ആൻഡ് സി ഔട്ട്പുട്ട് ഓഫ് ദി മൾട്ടിപ്ലയർ വി ഗെറ്റ്. അതായത് നമ്മൾ നെക്സ്റ്റ് ഇവിടെ യൂസ് ചെയ്യുന്ന ബ്ലോക്ക് സിങ്ക്രണസ് ഡിമോഡുലേറ്റർ ആണ്. അയാൾക്ക് എന്താ കൊടുക്കുന്നത്? ഇൻകമ്മിങ് റിസീവ്ഡ് സിഗ്നലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു റെഫറൻസ് സിഗ്നലും കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവർ രണ്ടുപേരെയും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യും. ആരാണ് ചെയ്യുന്നത്? സിങ്ക്രണസ് ഡിമോഡുലേറ്ററാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സിങ്ക്രണസ് ഡിമോഡുലേറ്ററിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഇക്വേഷൻ വൈസ് ചെയ്താം. ദാറ്റ് ഈസ് ഈക്വൽ ടു ബി ഓഫ് ടി ഇൻറ്റു റൂട്ട് ടു പി ഇൻറ്റു കോസ് ടു പൈ എഫ് സി ടി പ്ലസ് സി ടി. ഇതെന്താണ്? റിസീവ്ഡ് സിഗ്നലാണ് അല്ലേ. ദാറ്റ് ഈസ് മൾട്ടിപ്ലൈഡ് ബൈ ദി റിക്കവേർഡ് കാരിയർ. നമ്മൾ റിക്കവർ ചെയ്ത കാരിയർ എന്താണ്? കോസ് ഓഫ് ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ അല്ലേ. അപ്പോൾ ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താ കിട്ടുക? ബി ഓഫ് ടി ഇൻറ്റു റൂട്ട് ടു പി ഇൻറ്റു ഇവർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കോസ് സ്ക്വയർ ടേം ആയിട്ട് മാറും. ഓക്കെ, അപ്പോൾ ദാറ്റ് ക്യാൻ ബി റിട്ടേൺ ആസ് ബി ഓഫ് ടി ഇൻറ്റു റൂട്ട് ടു പി ഇൻറ്റു വൺ ബൈ ടു ഇൻറ്റു കോസ് സ്ക്വയർ ടേം. അങ്ങനെ എഴുതാം, വൺ പ്ലസ് കോസ് ടു തീറ്റ എന്ന് എഴുതാൻ പറ്റും അല്ലേ. അപ്പോൾ ബി ഓഫ് ടി ഇൻറ്റു റൂട്ട് വൺ ബൈ ടു എന്നുള്ള റൂട്ട് പി ബൈ ടു എന്ന് എഴുതാം. ഇൻറ്റു വൺ പ്ലസ് കോസ് ടു ഓഫ് ടു പൈ എഫ് സി ടി പ്ലസ് തീറ്റ എന്ന് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൽ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ടേമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോഴാണ് ഇതാണ് നമ്മുടെ മൾട്ടിപ്ലയറിൻ്റെ ഔട്ട്പുട്ടായിട്ട് കിട്ടുന്ന സിഗ്നൽ എന്ന് പറയുന്നത്. സോ ദിസ് സിഗ്നൽ ഈസ് ദെൻ അപ്ലൈഡ് ടു എ ബിറ്റ് സിങ്ക്രണൈസർ ആൻഡ് ബിറ്റ് സിങ്ക്രണൈസർ എന്നാണ് വേണ്ടത്. സോ ദിസ് സിഗ്നൽ ഈസ് ദെൻ അപ്ലൈഡ് ടു എ ബിറ്റ് സിങ്ക്രണൈസർ ആൻഡ് ഇൻറ്റഗ്രേറ്റർ. ഡയഗ്രത്തിൽ നോക്കുക, നെക്സ്റ്റ് ബ്ലോക്ക് എന്നൊരു ബിറ്റ് സിങ്ക്രണൈസറുണ്ട്, ഒരു ഇൻറ്റഗ്രേറ്ററുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് ആണ് നെക്സ്റ്റ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന മൾട്ടിപ്ലൈ ചെയ്ത ഔട്ട്പുട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവരിൽ എന്ത് രണ്ട് സ്വിച്ച് ഉണ്ട് അല്ലേ. അപ്പോൾ ബിറ്റ് സിങ്ക്രണൈസർ ഏതൊക്കെ സ്വിച്ചിനെ കൺട്രോൾ ചെയ്യുന്നത്? ഇറ്റ് ഈസ് കൺട്രോളിങ് ദി S1 ആൻഡ് S2 സ്വിച്ചിനെയാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരു സാമ്പിൾഡ് സിഗ്നൽ ആണ് അല്ലേ. S0 ഓഫ് KTP എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്ന? ഡിസ്ക്രീറ്റ് ഇൻസ്റ്റൻസിൽ മാത്രമുള്ള സിഗ്നലാണ് അല്ലേ. അപ്പോൾ ഒരു സാമ്പിൾഡ് സിഗ്നലാണ് ഔട്ട്പുട്ടിൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്കിംഗ് നോക്കാം. സി ദിസ് സിഗ്നൽ ഈസ് ദെൻ അപ്ലൈഡ് ടു എ ബിറ്റ് സിങ്ക്രണൈസർ ഇൻ ദി ഇൻറ്റഗ്രേറ്റർ. ഇൻറ്റഗ്രേറ്റർ ഇൻറ്റഗ്രേറ്റ്സ് ദി സിഗ്നൽ ഓവർ വൺ ബിറ്റ് പീരീഡ്. അപ്പോൾ ഇൻറ്റഗ്രേറ്ററിൻ്റെ ഫംഗ്ഷൻ എന്താണ്? നമുക്ക് ഇൻറ്റഗ്രേറ്ററിന് ഇൻപുട്ടിൽ എന്താണോ വരുന്നത്, സി ഇൻറ്റഗ്രേറ്ററിൻ്റെ ഇൻപുട്ടിൽ ഏതാണ് വരുന്നത്? ഇയാളല്ലേ വരുന്നത്, ഇവിടെ മൾട്ടിപ്ലൈ. അതിന് ഒരു ബിറ്റ് പീരീഡിൽ
ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഇൻ്റഗ്രേറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ബിറ്റ് പിരീഡ് കൺട്രോൾ ചെയ്യുന്ന ആരാണ്? ബിറ്റ് സിങ്ക്രണൈസറാണ്. അപ്പോൾ ബിറ്റ് സിങ്ക്രണൈസർ ഒരു ബിറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് ടൈമും എൻഡിങ് ടൈമും കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിംഗ് ടൈം എൻഡിങ് ടൈം ഒരു ബിറ്റ് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ എൻഡ് എത്തിക്കഴിഞ്ഞാൽ അതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യും ഈ ഇൻ്റഗ്രേറ്റർ. പിന്നെ അടുത്ത സെക്കൻഡിലും അതുപോലെ തന്നെ എസ് വണ്ണിനും എസ് ടുവിനെയും ക്ലോസ് ചെയ്തിട്ടും ഓപ്പൺ ചെയ്തിട്ടുമാണ് അടുത്ത ബിറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ബിറ്റ് വരുമ്പോഴും അടുത്ത ബിറ്റിനെ ഇൻ്റഗ്രേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. സി ദി ബിറ്റ് സിങ്ക്രണൈസർ ടേക്ക് കെയർ ഓഫ് സ്റ്റാർട്ടിംഗ് ആൻഡ് എൻഡിങ് ടൈംസ് ഓഫ് എ ബിറ്റ് അറ്റ് ദി എൻഡ് ഓഫ് ദി ടി ബി. അതായത് ഒരു ബിറ്റ് പീരീഡാണ് ടി ബി എന്ന് പറയുന്നത്. ആ ഒരു ബിറ്റ് പീരീഡിൻ്റെ എൻഡിൽ എന്താ ചെയ്യുക? ബിറ്റ് സിങ്ക്രണൈസർ ക്ലോസസ് സ്വിച്ച് എസ് ടു ടെമ്പററിലി. അതായത് ഒരു ബിറ്റ് വരുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഇൻ്റഗ്രേറ്ററിന് ഇൻ്റഗ്രേറ്റ് ചെയ്യണം ഒരു ബിറ്റ് പീരീഡ്. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബിറ്റ് സിങ്ക്രണൈസർ എന്ത് ചെയ്യണം? ആ ബിറ്റിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ ബിറ്റ് സിങ്ക്രണൈസർ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എസ് ടുവിന് എന്ത് ചെയ്യണം? ക്ലോസ് ചെയ്യണം. അപ്പോൾ ഈ ഇൻ്റഗ്രേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് എന്ത് ചെയ്യണം? ആ ഇൻ്റഗ്രേറ്റർ ഇൻ്റഗ്രേറ്റ് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? എസ് ടുവിന് ഓപ്പൺ ചെയ്യണം. ഓക്കെ, സോ ദി എൻഡ് ഓഫ് ദി ബിറ്റ് ടി ബി ബിറ്റ് സിങ്ക്രണൈസർ ക്ലോസസ് ദി സ്വിച്ച് എസ് ടു ടെമ്പററിലി. ദിസ് കണക്ട്സ് ദി ഔട്ട്പുട്ട് ഓഫ് ദി ഇൻ്റഗ്രേറ്റഡ് ടു ദി ഡിസിഷൻ ഡിവൈസ്. അപ്പോൾ ഒരു ബിറ്റിൻ്റെ എൻഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എസ് ടു എന്നുള്ള സ്വിച്ച് ക്ലോസ് ആവും. അപ്പോഴെന്താ, ഔട്ട്പുട്ട് ഓട്ടോമാറ്റിക്കലി ഇൻ്റഗ്രേറ്ററിൻ്റെ ഔട്ട്പുട്ടിൽ കണക്ട് ആവില്ല എസ് ടു ക്ലോസ് ആവുന്ന സമയത്ത്. അല്ല, ഡയഗ്രാം വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ദിസ് കണക്ട്സ് ദി ഔട്ട്പുട്ട് ഓഫ് ദി ഇൻ്റഗ്രേറ്റർ ടു ദി ഡിസിഷൻ ഡിവൈസ്. സോ ദിസ് ഈസ് ഇക്വലൻറ്റ് ടു ദി സാമ്പിളിംഗ് ദി ഔട്ട്പുട്ട് ഓഫ് ദി ഇൻ്റഗ്രേറ്റർ. അപ്പോൾ ഓരോ ടൈമിലും എസ് ടു ക്ലോസ് ചെയ്യുന്ന സമയത്ത് മാത്രം ഔട്ട്പുട്ട് കിട്ടുന്നുള്ളൂ, എസ് ടു ഓപ്പൺ ആകുമ്പോൾ ഔട്ട്പുട്ട് കിട്ടില്ല. അപ്പോൾ സാമ്പിളിൽ സിഗ്നൽ കിട്ടുന്ന പോലെയാണ് അല്ലേ. അപ്പോൾ ദിസ് കണക്ട്സ് ദി ഔട്ട്പുട്ട് ഓഫ് ദി ഇൻ്റഗ്രേറ്റർ ടു ദി ഡിസിഷൻ ഡിവൈസ് ആൻഡ് ദിസ് ഈസ് ഇക്വലൻറ്റ് ടു സാമ്പിളിംഗ് ദി ഔട്ട്പുട്ട് ഓഫ് ദി ഇൻ്റഗ്രേറ്റർ. ദി സിങ്ക്രണൈസർ ദെൻ ഓപ്പൺസ്. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബിറ്റ് അതായത് എസ് ടു ക്ലോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻ്റഗ്രേറ്ററിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എസ് ടു ഓപ്പൺ ആവുകയാണ് ചെയ്യുന്നത്. ആ ബിറ്റ് ഔട്ട്പുട്ട് കിട്ടിക്കഴിഞ്ഞ് ദി സിങ്ക്രണൈസർ ദെൻ ഓപ്പൺസ് ദി സ്വിച്ച് എസ് ടു ആൻഡ് ക്ലോസസ് ദി സ്വിച്ച് എസ് വൺ ടെമ്പററിലി. പിന്നീട് എസ് ടു എന്ത് ചെയ്യും? ഓപ്പൺ ആവും. പിന്നീട് നമുക്ക് അടുത്ത ബിറ്റ് വരണം അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? അടുത്ത ബിറ്റ് വരണമെങ്കിൽ എന്ത് ചെയ്യും? എസ് വൺ എന്ത് ചെയ്യും? ഓപ്പൺ ആക്കി വെക്കും. എസ് വൺ ഓപ്പൺ ആക്കി വെക്കും. അപ്പോൾ ദിസ് റീസെറ്റ്സ് ദി ഇൻ്റഗ്രേറ്റർ വോൾട്ടേജ് ടു സീറോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി ഈ ഡയഗ്രാം നോക്കുക. അപ്പോൾ ആദ്യം എസ് ടു എന്തായിരുന്നു? ഇത് ഒരു ബിറ്റ് എത്തിക്കഴിഞ്ഞാൽ എസ് ടു ക്ലോസ് ആവും. അപ്പോൾ ഇവിടെ കിട്ടുന്ന ബിറ്റിന് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് ഔട്ട്പുട്ടിൽ കിട്ടും. ഓക്കെ, പിന്നീട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എസ് ടു ഓപ്പൺ ആവും. എസ് ടു ഓപ്പൺ ആകുമ്പോൾ ഇൻ്റഗ്രേറ്ററിൻ്റെ ഔട്ട്പുട്ട് ഒരു കണക്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പോൾ എന്താ, ആ സമയത്ത് സീറോ ആണ് കിട്ടുക അല്ലെ. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇൻ്റഗ്രേറ്ററിൻ്റെ ഔട്ട്പുട്ട് സീറോയിൽ കണക്ട് ചെയ്യും. അപ്പോഴേക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നെക്സ്റ്റ് ബിറ്റ് വരാൻ വേണ്ടിയിട്ട് എസ് വൺ ഓപ്പൺ എസ് വൺ ക്ലോസ് ആകും. അപ്പോൾ നെക്സ്റ്റ് ഇൻപുട്ടും കൂടി വരും. ഓക്കെ, അപ്പോൾ ഔട്ട്പുട്ട് നെക്സ്റ്റ് ഇൻപുട്ട് എവിടെ കിട്ടും? ഈ ഇൻ്റഗ്രേറ്ററിൻ്റെ ഔട്ട്പുട്ടിൽ കിട്ടും. ഓക്കെ, സി ദിസ് സിങ്ക്രണൈസർ ഓപ്പൺസ് ദി സ്വിച്ച് എസ് ടു ആൻഡ് സ്വിച്ച് എസ് വൺ ഈസ് ക്ലോസ്ഡ് ടെമ്പറിലി. ദിസ് റീസെറ്റ്സ് ദി ഇൻ്റഗ്രേറ്റർ വോൾട്ടേജ് ടു സീറോ. ദി ഇൻ്റഗ്രേറ്റർ ദെൻ ഇൻ്റഗ്രേറ്റ്സ് ദി നെക്സ്റ്റ് ബിറ്റ്. അപ്പോൾ അടുത്ത വോൾട്ടേജ് എസ് ടു ക്ലോസ് ഓപ്പൺ ആവുന്ന സമയത്ത് ഔട്ട്പുട്ടിലൊന്നും കിട്ടില്ല. അപ്പോൾ ഇൻ്റഗ്രേറ്ററിൻ്റെ വോൾട്ടേജ് സീറോ ആയിരിക്കും. അപ്പോൾ അതേസമയം തന്നെ എസ് വൺ എന്ത് ചെയ്യുന്നുണ്ട്? ക്ലോസ് ആവുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ബിറ്റ് വരും. അപ്പോൾ നെക്സ്റ്റ് ബിറ്റിനെ ഇൻ്റഗ്രേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ പ്രോസസ്സ് എസ് വണ്ണും എസ് ടുവിൻ്റെ ക്ലോസിങ്ങും ഓപ്പണിങ്ങും വെച്ചിട്ട് ഓരോ ടൈമിലുള്ള ബിറ്റും ഔട്ട്പുട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻ്റഗ്രേറ്റർ ദെൻ ഇൻ്റഗ്രേറ്റ്സ് നെക്സ്റ്റ് ബിറ്റ്. ഓക്കെ, ഇവിടെ എന്ന് വെച്ചാൽ വി ആർ അസ്യൂമിങ് ദാറ്റ് വൺ ബിറ്റ് പീരീഡ് കണ്ടെയ്ൻസ് ഇൻ്റഗ്രൽ നമ്പർ ഓഫ് സൈക്കിൾസ് ഓഫ് ദി കരിയർ ആൻഡ് ദിസ് മീൻസ് ദാറ്റ് ഫേസ് ചേഞ്ച് ഒക്കേഴ്സ് ഇൻ ദി കരിയർ ഓൺലി അറ്റ് സീറോ ക്രോസിങ്. അപ്പോൾ നമ്മളിവിടെ അസംപ്ഷൻ നടത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഓരോ ബിറ്റ് പീരീഡ് എടുക്കുന്ന ആ ഓരോ ബിറ്റ് പീരീഡിലുള്ള കരിയർ സിഗ്നലിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഇൻ്റഗ്രൽ നമ്പർ ഓഫ് കരിയേഴ്സ് ആണ് ഉണ്ടാവുക. അത് ലിമിറ്റ് ഡിസ്ക്രീറ്റ് നമ്പർ ഓഫ് എണ്ണമാണ് സൈക്കിൾസ് ആണ് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെന്ത് ഫേസ് ചേഞ്ച് എന്തായിരിക്കും എന്ന് പറയുന്നത് സീറോ ക്രോസിങ്ങിൽ മാത്രമാണ് നടക്കുന്നത്. അതായത് നമ്മൾ ഫേസ് ഷിഫ്റ്റ് നടക്കുന്നത് സീറോ ക്രോസിങ്ങിലാണ് നടക്കുന്നത് ബി പി എസ് കെയിൽ. അപ്പോൾ ഒരു ബിറ്റ് പീരീഡ് എടുക്കുകയാണെന്ന് വിചാരിച്ചു. ഡ്യൂരിങ് ദി കേത്ത് ബിറ്റ് ഇൻ്റർവെൽ, കേത്ത് ബിറ്റ് ഇൻ്റർവെൽ നമുക്ക് ഔട്ട്പുട്ട് എന്തായിരിക്കും? എസ് സി എസ് സീറോ ഓഫ് കെ ടി ബി. അതെന്താണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഡ്യൂരിങ് ദി കേത്ത് ബിറ്റ് ഇൻ്റർവെൽ എസ് സീറോ ഓഫ് കെ ടി ബി ഈസ് ഈക്വൽ ടു എന്താ ബി ഓഫ്, നമ്മൾ നേരത്തെ ഇക്വേഷൻ ചെയ്തിട്ടില്ലേ ഔട്ട്പുട്ടിൻ്റെ ഇക്വേഷൻ. അപ്പോൾ ബി ഓഫ് കെ ടി ബി ഇൻറ്റു കേത്ത് ബിറ്റ് ഇൻ്റർവെൽ എന്നാണ് അതിന് തൊട്ട് മുന്നേയുള്ള ഇൻ്റർവെൽ മുതൽ കേത്ത് ബിറ്റ് വരെയുള്ള ഇൻ്റർവെലുള്ള ഇൻപുട്ട് സിഗ്നലിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇൻപുട്ട് സിഗ്നൽ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ കിട്ടുന്ന ഇൻപുട്ട് സിഗ്നൽ ബി ഓഫ് ടി ഇൻറ്റു റൂട്ട് ടു പി ഇൻറ്റു കോസ് സ്ക്വയർ ടു പൈ എഫ് സി ടി പ്ലസ് സി ടി ആണ് ഇവിടെ കിട്ടുന്ന ഇൻപുട്ട്. അപ്പോൾ കേത്ത് ബിറ്റ് ഇൻ്റർവെല്ലിൽ കെ മൈനസ് വൺ മുതൽ ഉള്ള ഇൻ്റർവെൽ മുതൽ കേത്ത് ബിറ്റ് ഇൻ്റർവെൽ വരെയുള്ള സിഗ്നൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഓപ്പറേഷനാണ് ഇവിടെ കാണിക്കുന്നത്. സോ എസ് സീറോ ഓഫ് കെ ടി ബി ഈസ് ഈക്വൽ ടു ബി ഓഫ് കെ ടി ബി ഇൻറ്റു റൂട്ട് പി ബൈ ടു ഇൻറ്റു ഇൻ്റഗ്രൽ കെ മൈനസ് വൺ ടി ബി ടു കെ ടി ബി വൺ പ്ലസ് കോസ് ടു പൈ ടു ഇൻറ്റു ടു പൈ എഫ് സി ടി പ്ലസ് സീറ്റ ഇൻറ്റു ഡി ടി. അപ്പോൾ എസ് സീറോ ഓഫ് കെ ടി ബി എങ്ങനെ ചെയ്താൽ ബി ഓഫ് കെ ടി ബി ഇൻറ്റു
റൂട്ട് പി ബൈ ടു ഇൻറ്റു, പിന്നെ ഇതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് എഴുതാം. അപ്പോൾ ഇത് സാധാരണ ഇൻറ്റഗ്രേഷനാണ്, സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എഴുതാൻ പറ്റും. അപ്പോൾ വണ്ണിൻ്റെ ഇൻറ്റഗ്രേഷൻ എന്ന് പറയുന്നത് ടി ആണ്. അപ്പോൾ ടിക്ക് എന്ത് ഇൻ്റർവൽ കൊടുക്കുക? കെ മൈനസ് വൺ ടി ബി മുതൽ കെ ടി ബി വരെ കൊടുക്കണം. സോ എസ് സീറോ ഓഫ് കെ ടി ബി എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റഗ്രേഷനെയും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഒന്നാമത്തെ ഇൻറ്റഗ്രൽ എന്ന് പറയുന്നത് വൺ ഡി ടിയുടെ ഇൻറ്റഗ്രൽ ആണ്. വണ്ണിൻ്റെ ഇൻറ്റഗ്രേഷൻ ടി ആണ്. അപ്പോൾ ടിയുടെ ലിമിറ്റ് എന്ന് പറയുന്നത് കെ മൈനസ് വൺ ടി ബി ടു കെ ടി ബി വരെയാണ്. അപ്പോൾ അപ്പർ ലിമിറ്റ് മൈനസ് ലോവർ ലിമിറ്റ് എന്ന് കൊടുക്കുക. പിന്നെ സെക്കൻഡ് ഇൻറ്റഗ്രൽ എന്ന് പറയുന്നത് കോസിൻ്റെ ഇൻറ്റഗ്രേഷൻ ആണ്. അത് ആവറേജ് വാല്യൂ ഓഫ് കോസിൻ ഇൻറ്റഗ്രൽ എന്ന് പറയുന്നത് സീറോ ആണ്. അപ്പോൾ നമുക്ക് സീറോ എന്ന് എഴുതാം. സെക്കൻഡ് ഇൻറ്റഗ്രേഷൻ എന്ന് പറയുന്നത് സീറോ എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ ആകെയുള്ള ഇൻറ്റഗ്രേഷൻ വാല്യൂ ഇത് മാത്രമായിരിക്കും. സോ സീറോ ഓഫ് കെ ടി ബി ഈക്വൽ ടു ബി ഓഫ് കെ ടി ബി ഇൻറ്റു റൂട്ട് പി ബൈ ടു. ഇതിൻ്റെ ഇൻറ്റഗ്രേഷൻ എന്ന് പറയുന്നത് അപ്പർ ലിമിറ്റ് കെ ടി ബി മൈനസ് കെ മൈനസ് വൺ ടി ബി. അത് ചെയ്ത് കഴിഞ്ഞാൽ എസ് സീറോ ഓഫ് കെ ടി ബി ഈക്വൽ ടു എന്ത് കിട്ടും? ബി ഓഫ് കെ ടി ബി ഇൻറ്റു റൂട്ട് പി ബൈ ടു ടി ബി എന്നത്. അപ്പോൾ എസ് സീറോ ഓഫ് കെ ടി ബി ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്താണ്? ബി ഓഫ് കെ ടി ബിക്ക് പ്രപ്പോർഷണൽ ആണ്. ബി ഓഫ് കെ ടി ബി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ട്രാൻസ്മിറ്റർ സൈഡിൽ, അതായത് ജനറേഷൻ ഓഫ് ബി പി എസ് കെ പറഞ്ഞപ്പോൾ ബി ഓഫ് ടി എന്ന് പറയുന്നത് എന്തായിരുന്നു? നോൺ റിട്ടേൺ ടു സീറോ പോളാർ റെപ്രസെൻറ്റേഷനുള്ള ഒരു സിഗ്നൽ ആണ് അല്ലേ. അതിന് പ്ലസ് വണ്ണോ മൈനസ് വണ്ണോ വാല്യൂ ആണ് വരിക അല്ലേ. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടാണ് എസ് സീറോ ഓഫ് കെ ടി ബി ഉണ്ടാവുക. അതായത് പ്ലസ് വൺ ആണെങ്കിൽ അതിൻ്റെ വൺ ആണ് സെൻഡ് ചെയ്തത്, മൈനസ് വൺ ആണ് വരുന്നതെങ്കിൽ സീറോ ആയിരുന്നു സെൻഡ് ചെയ്തത്. അപ്പോൾ എസ് സീറോ ഓഫ് കെ ടി ബി നമ്മൾ റിസീവർ സൈഡിൽ വരുമ്പോൾ എസ് സീറോ ഓഫ് കെ ടി ബി ഈസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ബി ഓഫ് കെ ടി ബി. അപ്പോൾ ഇവിടെ ഔട്ട്പുട്ടിൽ ബി ഓഫ് കെ ടി ബി എന്താണോ കിട്ടുന്നത് ആ ബി ഓഫ് കെ ടി ബിക്ക് പ്രപ്പോർഷണൽ ആയിരിക്കും എസ് സീറോ ഓഫ് കെ ടി ബി. അപ്പോൾ എസ് സീറോ കെ ടി ബി എന്താണോ കിട്ടുന്നത് അതിന് പ്രപ്പോർഷണൽ ആയിരിക്കും ബി ഓഫ് കെ ടി ബി എന്ന് നമുക്ക് പറയാം. അപ്പോൾ എസ് സീറോ ഓഫ് കെ ടി ബി കിട്ടുന്നതിൽ നിന്ന് നമുക്ക് ബി ഓഫ് കെ ടി ബി അസ്യൂം ചെയ്യാം. അപ്പോൾ ബി ഓഫ് കെ ടി ബി ഇങ്ങനെയാണെങ്കിൽ വൺ ആണോ സീറോ ആണോ സെൻഡ് ചെയ്തത് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണിത് റിസീവ് ഡിറ്റക്ഷൻ നടക്കുന്നത്. ഡിപ്പെൻഡിങ് അപ്പോൺ ദി വാല്യൂ ഓഫ് ബി ഓഫ് കെ ടി ബി ദി ഔട്ട്പുട്ട് എസ് സീറോ ഓഫ് കെ ടി ബി ഈസ് ജനറേറ്റഡ് ഇൻ ദി റിസീവർ. ദിസ് സിഗ്നൽ ഈസ് ദെൻ അപ്ലൈഡ് ടു എ ഡിസിഷൻ ഡിവൈസ് വിച്ച് ഡിസൈഡ്സ് വെതർ ദി ട്രാൻസ്മിറ്റഡ് സിമ്പൽ വാസ് സീറോ ഓർ വൺ. സോ എസ് സീറോ ഓഫ് കെ ടി ബി യുടെ വാല്യൂ നെക്സ്റ്റ് ഈ ഒരു ബ്ലോക്ക് ഡയഗ്രത്തിൽ കാണിച്ചിട്ടില്ല, അതിന് എന്ത് ചെയ്യും? ഒരു ഡിസിഷൻ ഡിവൈസിൽ കൊടുക്കും. ആ ഡിസിഷൻ ഡിവൈസാണ് വൺ ആണോ സീറോ ആണോ സെൻഡ് ചെയ്തതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. കാരണം എസ് സീറോ ഓഫ് കെ ടി ബി ബി ഓഫ് കെ ടി ബി പ്രപ്പോർഷണൽ ആണ്. ബി ഓഫ് കെ ടി ബി പോസിറ്റീവ് വാല്യൂ ആണെങ്കിൽ വൺ ആയിരിക്കും സെൻഡ് ചെയ്യുക, നെഗറ്റീവ് വാല്യൂ ആണെങ്കിൽ സീറോ ആയിരിക്കും സെൻഡ് ചെയ്യുക. അപ്പോൾ എസ് സീറോ ഓഫ് കെ ടി ബിയുടെ വാല്യൂ വെച്ചിട്ട് ഡിസിഷൻ ഡിവൈസ് വൺ ആണോ സീറോ ആണോ സെൻഡ് ചെയ്തതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. ഇതാണ് കൊഹറന്റ് ഡിറ്റക്ഷനിൽ നടക്കുന്നത്. അപ്പോൾ കൊഹറന്റ് ഡിറ്റക്ഷനിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് കരിയർ സിഗ്നലുമായിട്ടുള്ള സിങ്ക്രണൈസേഷൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിസീവ് ചെയ്ത സിഗ്നലിൽ നിന്നാണ് കരിയർ സിഗ്നൽ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിനുള്ള ബ്ലോക്കാണ് ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത്. കരിയർ ജനറേറ്റ് ചെയ്യാനുള്ള ബ്ലോക്ക്സാണിത്. അതിനുശേഷം സിങ്ക്രണസ് മൾട്ടിപ്ലയർ വെച്ചിട്ട് മൾട്ടിപ്ലൈ ഇൻകമിങ് സിഗ്നലും ആ കരിയറും മൾട്ടിപ്ലൈ ചെയ്യും. ഓക്കെ, ഇത്രയാണ് കൊഹറന്റ് ഡിറ്റക്ഷൻ ഓഫ് ബി പി എസ് കെ. ഓക്കെ.